നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കൈപ്പിഴ മർത്യന് ജന്മസിദ്ധം എന്നാണല്ലോ പറയുക. എങ്കിലും കൈപ്പിഴകളോ അബദ്ധങ്ങളോ ഒന്നും അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങളോ ഒന്നും പറ്റാതെ നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്, ചുമതലയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും പറ്റിയാൽ തീർച്ചയായും അത് തിരുത്തേണ്ടതാണ്, തിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ മാസം ജനുവരി 5 സൂര്യകാന്തി എണ്ണയുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടും തവിടെണ്ണയുടെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടും ഒരു വീഡിയോ സ്റ്റോറി തത്വമയി ന്യൂസ് സംപ്രേഷണം ചെയ്തിരുന്നു. അതിൽ സൂര്യകാന്തി എണ്ണ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അത് എത്രമാത്രം ആരോഗ്യത്തിന് അത് ഗുണകരമാണോ അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരമല്ലേ എന്നൊക്കെ നമുക്ക് ഒരു സുഹൃത്ത്, ഈ എണ്ണ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, ദീർഘകാലം പ്രവർത്തിച്ച ഒരു സുഹൃത്ത് തന്ന വിവരങ്ങൾ അനുസരിച്ചാണ് ആ സ്റ്റോറി ചെയ്തത്. ഈ സൂര്യകാന്തി എണ്ണയുടെ ഉൽപ്പാദനവും മറ്റു കാര്യങ്ങളുമൊക്കെ ശാസ്ത്രീയമായി നോക്കി തന്നെ അത് പഠിച്ചു തന്നെയാണ് ആ സ്റ്റോറി ഞാൻ ചെയ്തത്. തുടർന്ന് തവിടിൽ നിന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല എന്ന അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം ഞാൻ ആ സ്റ്റോറിയിൽ കോട്ട് ചെയ്യുകയുണ്ടായി. അതിനുശേഷം അത് ധാരാളം പേർ, ലക്ഷക്കണക്കിന് പേരാണ് സ്റ്റോറി കണ്ടത്. അപ്പോൾ ഈ തവിടെണ്ണയുമായി ബന്ധപ്പെട്ട ഗവേഷണ ഉൽപ്പാദന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ ഈ ഒരു വിഷയത്തിൽ നമ്മളെ വിളിച്ച് അതിൽ തവിടിൽ നിന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നും തവിടെണ്ണയുടെ ഗുണഗണങ്ങളെക്കുറിച്ചുമൊക്കെ അവർ ശാസ്ത്രീയമായി നമുക്ക് വിശദീകരിച്ചു തന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു തെറ്റ് തത്വമയി ന്യൂസിലെ ഒരു സ്റ്റോറിയിൽ പറ്റിയതിൽ ക്ഷമ ചോദിക്കുന്നു, അത് തിരുത്തുകയാണ്. തവിടെണ്ണ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്നാണ് ആരോഗ്യ വിദഗ്ധരും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഗവേഷകരും ഒക്കെ പറയുന്നത്. തവിടിൽ നിന്ന് ശുദ്ധമായ എണ്ണ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. തീർച്ചയായും അങ്ങനെ ആകട്ടെ. അപ്പോൾ തവിടെണ്ണ സ്ഥിരമായി വീട്ടിൽ ഉപയോഗിക്കുന്നവരൊന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ തീർച്ചയായും തവിടെണ്ണ അപ്പോൾ തുടർന്നും നമുക്ക് ഉപയോഗിക്കാം എന്ന് ശാസ്ത്രീയമായി തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ നമുക്ക് പറഞ്ഞു തന്നു എന്നുള്ളതാണ്. അതിനാണ് ഈ സ്റ്റോറി നമ്മൾ ചെയ്യുന്നത്. തവിടെണ്ണയുടെ ഗുണഗണങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അത് ഒന്ന് പ്രേക്ഷകരുമായി ഈ ഒരു അവസരത്തിൽ പങ്കുവയ്ക്കാം. അപ്പോൾ നമ്മൾ ആ സ്റ്റോറിയിൽ പറഞ്ഞ ആ കോട്ട്, ആ ഒരു വാചകം നമ്മൾ തിരുത്തുകയാണ്. തവിടിൽ നിന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കാം, തവിടെണ്ണയ്ക്ക് നിരവധി ഗുണങ്ങൾ ശാസ്ത്രീയമായി തന്നെ തെളിയിച്ചിട്ടുണ്ട് എന്ന് ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നു. അവർ പറയുന്നു, അതായത് തവിടെണ്ണ അരിയുടെ തവിടിൽ നിന്ന്, നമ്മുടെ സാധാരണ നെല്ലുകുത്തരിയുടെ തവിടിൽ നിന്നാണ് ഈ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. വിസ്മയിപ്പിക്കുന്ന പല ഗുണങ്ങളും തവിടെണ്ണയിൽ ശാസ്ത്രീയമായി കണ്ടുവരുന്നു. ആരോഗ്യത്തിന് മാത്രമല്ല, ചർമ്മത്തിന്, മുടിക്ക് ഒക്കെ അത് വളരെ ഉപകാരപ്രദമാണ്, ആരോഗ്യപ്രദമാണ്. അതുപോലെ ധാരാളം പോഷകങ്ങൾ അടങ്ങിയ അരിയുടെ തവിടിൽ ഫൈബർ, മിനറൽസ്, വൈറ്റമിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. പാചകത്തിന് ഉപയോഗിക്കാവുന്ന ഒരു മികച്ച എണ്ണയായിട്ട് തന്നെയാണ് തവിടെണ്ണയെ കണക്കാക്കുന്നത്. കൊളസ്ട്രോൾ, ക്യാൻസർ, കരൾ രോഗം, പൊണ്ണത്തടി എന്നിവ ഇല്ലാതാക്കാൻ തവിടെണ്ണയുടെ ഉപയോഗത്തിലൂടെ സാധിക്കും എന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞിരിക്കുന്നു. അതുപോലെ ടോക്കോട്രൈനോൾ, ലിപോയിക് ആസിഡ്, ഒറൈസൈനോൾ എന്നിവ അടങ്ങിയിട്ടുള്ളതാണ് തവിടെണ്ണ അഥവാ റൈസ് ബ്രാൻ ഓയിൽ. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ലിപോയിക് ആസിഡ് സഹായിക്കുന്നു. അപ്പോൾ പ്രമേഹമുള്ളവർക്കും തവിടെണ്ണ ഉപയോഗിക്കാം. ചീത്ത കൊളസ്ട്രോളിന്റെ തോത് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിനെ കുറയാതെ നിലനിർത്താനും ഈ ടോക്കോട്രൈനോൾ സഹായിക്കുന്നു എന്ന് പറയുന്നു. ഒറൈസൈനോൾ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ തോത് കുറയ്ക്കുമ്പോൾ നല്ല കൊളസ്ട്രോളിനെ ഈ മറ്റൊരു ഘടകം നമ്മുടെ ശരീരത്തിൽ നിലനിർത്തുകയും ചെയ്യും. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ ഇത് സഹായകമാകും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തവിടെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ടോക്കോഫ്രോൾസ്, ടോക്കോട്രൈനോൾസ് എന്നിവ ഇതിനോട് പോരാടും. ശരീരത്തിലെ ആവശ്യമില്ലാത്ത റാഡിക്കലുകളെ നീക്കം ചെയ്യാനും ഈ പദാർത്ഥങ്ങൾക്ക് കഴിയും എന്നാണ് ശാസ്ത്രീയമായി പറയുന്നത്. നിങ്ങളുടെ ചർമ്മം ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ പ്രതിരോധശേഷി, രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. അണുബാധ തടയാൻ ഇത് തവിടെണ്ണ നിത്യം ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്ന് ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ തവിടെണ്ണയിൽ നിന്ന്, തവിടെണ്ണയുമായി നമുക്ക് ലഭിച്ച തെറ്റിദ്ധാരണാജനകമായ ഒരു കാര്യമായിരുന്നു അന്ന് ആ സ്റ്റോറിയിൽ സൂചിപ്പിച്ചത്. ഇന്നത് നമ്മൾ തിരുത്തുകയാണ്. തവിടെണ്ണയുടെ ഗുണഗണങ്ങളാണ് ഞാൻ ഈ മേൽ പറഞ്ഞതൊക്കെ. അതേസമയം തവിടെണ്ണ വീണ്ടും നമ്മൾ ഒന്നുപയോഗിച്ച് വീണ്ടും ഉപയോഗിക്കുന്നത് അത് ഏതെണ്ണയാലും ശരിയല്ല, തവിടെണ്ണ അങ്ങനെ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന രീതിയിലും ഗവേഷകരും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ വിദഗ്ധരും ഒക്കെ തന്നെ പറയുന്നുണ്ട്. അതുപോലെ അത് കൃത്യമായി തന്നെ നന്നായി വൃത്തിയായി സൂക്ഷിക്കുക, വൃത്തിയായി സൂക്ഷിച്ചു വെക്കുക, കുപ്പി അടച്ചു വെക്കുക. അപ്പോൾ തവിടെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ഗുണഗണങ്ങൾ ഇതൊക്കെയാണ്. നിരവധി പേർ ഇപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ചും തവിടെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. തവിടെണ്ണ മാത്രമല്ല, തവിട് തന്നെ, ഈ ബ്രാൻ എന്ന് പറയുന്നത് തന്നെ ആരോഗ്യത്തിന് നല്ലതാണ്, തവിടോടുകൂടി അരി കഴിക്കുക എന്നൊക്കെയാണല്ലോ പറയാറ്. അപ്പോൾ നേരത്തെ പറഞ്ഞത് നമ്മൾ തിരുത്തിയിരിക്കുന്നു. തീർച്ചയായും തവിടെണ്ണ ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, എന്നാൽ ആരോഗ്യത്തിന് ഗുണകരമായ ഒരു വസ്തുവയാണ് എന്ന് ശാസ്ത്രീയമായി തന്നെ തെളിഞ്ഞിരിക്കുന്നു. ഈ രംഗത്ത് നമുക്ക് നിരവധി പേരാണ്, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ നമ്മളെ ഈ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് പലതവണ വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ തുടർ പഠനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തിയതിന് ശേഷമാണ് ഈ തിരുത്തുമായി ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നമ്മളെ വിളിച്ചു പറഞ്ഞ എല്ലാവരുടെയും പേര് പറയാൻ പറ്റില്ല, എന്നാലും പ്രധാനമായും തന്നെ രസതന്ത്രം അധ്യാപികയും ശാസ്ത്ര വിദഗ്ധയുമായ ശ്രീമതി അനിത രാജേഷ്,
അനിത ടീച്ചറാണ് ആദ്യം ഈ കാര്യങ്ങൾ വിളിച്ച് എന്നോട് ഇതിന്റെ കാര്യങ്ങൾ അതിന്റെ ശാസ്ത്രീയമായ വശങ്ങൾ സൂചിപ്പിച്ചത്. അതുപോലെ തന്നെ തവണയുടെ ഉൽപാദനവുമായി ഉൽപാദനം സംസ്കരണം അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടി നമ്മളെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. തലശ്ശേരി സ്വദേശി ശ്രീ സത്യാനന്ദ് മുരിക്കോളി അദ്ദേഹവും നമ്മളെ വിളിച്ച് ഇതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും ഇത് വിളിച്ച് തിരുത്ത് പറഞ്ഞവരോട് അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചവരോട് തെറ്റ് ചൂണ്ടിക്കാണിച്ച എല്ലാ പ്രേക്ഷകരോടും എല്ലാ അഭ്യുദയകാംക്ഷികളോടും നന്ദി കൂടി പറയുകയാണ്. പ്രത്യേകിച്ചും അനിത ടീച്ചറോടും ശ്രീ സത്യാനന്ദ മുരിക്കോളിയോടും, അവരാണ് ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു തെറ്റ് സംഭവിച്ചതിൽ അത് പ്രേക്ഷകർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഖേദിക്കുന്നു. അപ്പോൾ തവണ നമുക്ക് ധൈര്യമായി ഉപയോഗിക്കാം, നമ്മുടെ വെളിച്ചെണ്ണ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് റൈസ് ബ്രാൻ ഓയിൽ എന്ന് പറയുന്നത് ആരോഗ്യത്തിന് ഗുണകരമായ അവസ്ഥയാണ്. അതുപോലെ തന്നെ ഏതെണ്ണയും ഒന്നും രണ്ടും പ്രാവശ്യം ഒക്കെ ചൂടാക്കി ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്നത് അതൊരു സത്യമാണ്. അപ്പോൾ തവിടെണ്ണ അതേതെണ്ണയായാലും നന്നായി തന്നെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് മിതമായ അളവിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ മറ്റു കാര്യങ്ങളോ പ്രേക്ഷകർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ധൈര്യമായി നമ്മളുടെ നമ്പറിൽ നമ്മളെ വിളിക്കാം, കാര്യങ്ങൾ സൂചിപ്പിക്കാം. എല്ലാവിധ പിന്തുണയും നമുക്ക് എന്തെങ്കിലും തരത്തിൽ തെറ്റുപറ്റുകയോ അതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ വിളിച്ചറിയിക്കുകയും നിർദ്ദേശങ്ങൾ തരികയും തെറ്റുതിരുത്തി തരികയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ നല്ലവരായ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.